ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു അടിപൊളി സേമിയ പായസം ഉണ്ടാക്കിയാലോ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന സേമിയ പായസം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കട്ടിയുള്ള ഒരു പാത്രം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം 1 ലിറ്റർ പാല്, പശു പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാല് ഫുള്ള് നമ്മൾ ഒഴിച്ചു കൊടുത്തു. പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പാലൊന്ന് കട്ടിയായി വരണ വരെ നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പാല് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വറുത്ത സേമിയ ഇട്ട് കൊടുക്കാം. പാല് നന്നായി കട്ടിയായി വരുന്ന സമയത്ത് നല്ല വറുത്ത 2 ഗ്ലാസ് സേമിയയാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി വറുത്ത സേമിയ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നെയ്യിൽ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വേണം നമ്മൾ ഈ പാലിലേക്ക് ഇടാനായിട്ട്. ഇനി ഈ സേമിയ കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ സേമിയ പെട്ടെന്ന് ഇങ്ങനെ കട്ട പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്. ഈ സേമിയ നന്നായി വെന്ത് വരുന്ന വരെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. പാലായിട്ട് ചേർന്ന് ഒന്ന് കുറുകി വരുകയും ചെയ്യണം. അധികം കുറുകി വറ്റിക്കാനായിട്ട് നിൽക്കരുത്, കാരണം പായസം നമ്മൾ കുറച്ചേരം ഇരിക്കുമ്പോൾ ഒന്ന് കട്ടിയാവും. അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസി വരുന്ന സമയത്ത്, ഒന്ന് ലൂസായിട്ടുള്ള ഒരു സമയത്ത് തന്നെ നമ്മൾ സ്റ്റൗ ഓഫ് ആക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫാക്കി. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാഷ്യു, അതേപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി, കിസ്മിസ് രണ്ടും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 3 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം സ്റ്റൗ ഓഫാക്കി നമുക്കത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ നെയ്യും കിസ്മിസും എല്ലാം പായസത്തിലേക്ക് ചേരും വിധം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈസി ആയിട്ടൊരു സേമിയ പായസം വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു പായസം വേണമെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു പായസം തന്നെയാണ് സേമിയ പായസം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്.